പുസായ് ഹായ് പറ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങളെ ചാനലില് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ അല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക, കമന്റ് അറിയിക്കുക. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് പോവാം, പുതിയ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ സുഖമല്ലേ? ഓക്കെ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാല് എന്താ ഷിജിയെ, ഞങ്ങള് വീട്ടിലൊക്കെ ഒന്ന് പോണെന്ന് കരുതി നിക്കുന്നു. ഞങ്ങള് ഷിജിന്റെ വീട്ടിലൊന്ന് പോണം കരുതി നിക്കുന്നുണ്ടോ. അപ്പോ അപ്പൂസിന് ഇന്നലത്തെ പരിപാടി കാരണം പടക്കം പൊട്ടിക്കലും കാരണം ആയിട്ട് തുമ്മലിന്റെ അതേപോലെ തന്നെ അസുഖം മോനും വരുന്നുണ്ട്. പകർച്ചവ്യാധിയാ തോന്നുന്നത്, മറിഞ്ഞു നിക്കണം തുമ്മല് കാരണം ഞങ്ങൾ പോയിട്ടില്ല. പോവാനോ നടന്നുള്ള ദൂരം തന്നെ ഉള്ളു. എന്നാലും ഞായറാഴ്ച കൊണ്ട് അമ്മ അവിടെ ഉണ്ടാവും. ഷിജിന്റെ അമ്മ ഒന്ന് അങ്ങോട്ട് പോയിട്ടുണ്ടാവില്ല. പിന്നെ ഒന്നാമത് കാരണം ഞങ്ങളെ അമ്മ നല്ല പരിപാടി കഴിഞ്ഞിട്ട് എത്തില്ല, ഒന്ന് രാവിലെ എത്താന്ന് പറഞ്ഞ് എത്തിയിട്ടില്ല. അപ്പൊ അതിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഇന്നലെ പറഞ്ഞ പോലെ ശിശുദിനായതുകൊണ്ട് റിലേറ്റീവിന്റെ കുട്ടീനെ കാണാൻ പോലെ ഇന്നലെ വീഡിയോസിലാണ് പറഞ്ഞത്. അപ്പോ ഷിജി അതൊക്കെ കഴിഞ്ഞ് ഷിജീന്റെ ഉറക്കൊക്കെ രണ്ടു മണിക്കൂറില്ലേ രണ്ടു മണിക്ക് ഇതായി. ഇപ്പൊ എത്ര സമയം? രണ്ടു മണിക്ക് കുറച്ചു നേരം ഉറങ്ങി. ഞാൻ ഉറങ്ങിയിട്ടില്ല, ഞാനിങ്ങനെ ഫോണിൽ എല്ലാവരും വീഡിയോസ് ഇങ്ങനെ കണ്ടിരിക്കുന്നു. കാരണം മിഞ്ഞാണ് രണ്ടു ദിവസമായിട്ട് കുറെ ആൾക്കാരെ വീഡിയോസ് കാണാനൊക്കെ ബാക്കിയുണ്ടല്ലോ. അപ്പൊ അതൊക്കെ കണ്ട് ഇങ്ങനെ കണ്ണൊക്കെ ഇല്ല, കണ്ണൊക്കെ ആകെ ഫോണിക്ക് തന്നെ നോക്കി നിന്നിട്ട് കണ്ണൊക്കെ ആകതായിട്ടുണ്ട്. കണ്ണ് വേദന തുടങ്ങിയിട്ട് അപ്പൊ കുറച്ചു നേരം നിർത്തിച്ചു. അപ്പൊ ഷിജി നീച്ചിങ്ങനെ ഉറക്കപ്പെടാതെ വരുന്നുണ്ട്. അപ്പോഴാണ് അപ്പൂസിന്റെ മുമ്പിലും ഇതായിട്ട് ഓനെ എന്തൊക്കെയാ വേണം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ കുറെ ദിവസമായി ഞങ്ങളും ഒന്ന് നിങ്ങളെ കൊച്ചു അടുക്കളയിൽ കയറിയിട്ട് അല്ലേ. അപ്പൊ ഷിജിന്റെ കൈപ്പുണ്യ അറിയണ്ട് കുറെ ദിവസമായിട്ട്. അപ്പൊ ഇന്നെന്താ പരിപാടി? എന്താ ഏറ്റവും വലിയ ചങ്കാണ് റഫീഖ് എന്നൊക്കെ പറയും. കുറച്ച് മാത്രല്ല വേറെ ഞങ്ങള് വീഡിയോസിൽ കാണിച്ചാണ് പോലെയൊക്കെ. നമ്മളെ ചെറുപ്പം മുതലുള്ള ചെങ്കാട്ടത്ത് നമ്മളെ റഫീഖ് അസീസ് ഉദ്രമാനൊക്കെ കൊടുക്കുന്നു വന്നിട്ട് ഞങ്ങൾ ഒരു ദിവസം വീഡിയോ ചെയ്യുന്നുണ്ട്. മജു സൂഫി എന്ന് പറയും. അപ്പൊ ഞങ്ങളെ പോലൊക്കെ അത് വീഡിയോസിൽ ഉൾപ്പെടുത്തി ചെയ്യണം. അവരൊക്കെ നമ്മളെ വീഡിയോ കണ്ടിട്ട് നല്ല സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോ അമൃതമൊഴിയുണ്ട്. എന്താ ചെയ്യാൻ പോണത്? പുട്ട്, അമൃതമൊഴിയുണ്ട് പുട്ട്. അപ്പൊ അമൃതമൊഴിന്റെ പുട്ട് ഞാൻ തിരിട്ടും കഴിച്ചു. അപ്പൊ അതും ഓള് പറഞ്ഞ റെസിപ്പിയാണല്ലേ. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോന്നറിയില്ല, നമ്മളെ കുടുംബങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടോന്നറിയില്ല. അപ്പൊ ഞങ്ങളും ആദ്യമായിട്ട് കഴിക്കണം. അപ്പൊ എങ്ങനെയാണ് ഉണ്ടാക്കുന്ന രീതി ഫസ്റ്റ് പറയാ? അമൃതമൊഴി ഫസ്റ്റ് ഒന്ന് അമൃതമൊഴി വർത്താം. അവിടെ അംഗനവാടി തന്നെ ഞങ്ങൾ കുറെ വീഡിയോസ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. തൊട്ട് അടുത്ത് തന്നെയാണ് അംഗനവാടി. പിന്നെ മുന്നേ വീട് നേരെ മുന്നില്. അപ്പൊ ദിവസം അതിൻ്റെ ഇടയിൽ തേങ്ങ കുട്ടികളെ റെഡി ആക്കണ്ടല്ലേ. അപ്പൊ അത് കുട്ടികൾക്ക് കൊടുക്കുന്ന സാധനം ആകൊണ്ട് അപ്പൊ വറുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ വറുത്ത് വെച്ചിട്ടുണ്ടല്ലേ. അപ്പുവിന്റെ വകട്ടെ തേങ്ങ കുട്ടികള്. അപ്പൊ തേങ്ങയെല്ലാം കുടിച്ചില്ലേ, അത് കുട്ടിയെ കൊടുക്കാൻ പറയുന്നത് പറ വറക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഇടയ്ക്ക് ഇതേമാതിരി അപ്പൊണ്ട് മധുരണ്ട ആവശ്യമില്ല. കുറച്ച് നേരം മധുരം കഴിഞ്ഞിട്ട് അപ്പൊക്കെ ചുടലുണ്ട്, പുട്ട് തന്നിട്ടില്ല. നല്ല മധുരം കേട്ടോ. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കണ പറഞ്ഞു കൊടുക്കണ്ടേ? വെള്ളം കുടഞ്ഞിട്ട് പൊഴിച്ചെടുക്കുക. സാധാ പുട്ടിന് ഇതാക്കണ നമ്മള് അരിപ്പൊടിയൊക്കെ ചൂട് അങ്ങനല്ലേ. അരിപ്പൊടിയൊക്കെ ചൂടാക്കിട്ട് ചെയ്യുമ്പോൾ അതേമാതിരി തന്നെ അമൃതം പൊടിയാണെന്നുള്ളു. അതുകൊണ്ട് നമ്മൾ സാധാരണ അപ്പൊ മധുരം ചേർക്കണത്തില് കുറച്ച് മധുരം. നല്ല മധുരം ഉണ്ടല്ലോ. നെല്ലാണോ അത് ഗോതമ്പാണോന്നൊക്കെ ചോദിക്കണ്ട് സംശയമാണ്. അപ്പൊ നമുക്ക് നേരെ അത് കൂടുതൽ സമയം ഇങ്ങനെ പോവാണ് അല്ലേ. അപ്പൊ നമുക്ക് നേരെ
ഞങ്ങള് പുട്ടൊന്ന് ചുട്ടോട്ടെ, എന്തൊക്കെ പരിപാടി എന്തൊക്കെ ആവാന്നറിയാലോ. ഫസ്റ്റ് ആയിട്ടൊരു റെസിപ്പി ഉണ്ടാക്കല്ലേ, ഇപ്പൊ നല്ല സ്മെല്ല് വരുന്നുണ്ടോ, ചൂടാകുമ്പോ മണം വരും. പുട്ടുമ്പടി ഏകദേശം ചൂടായി വന്നിട്ടില്ലേ, പുട്ട് വേണ്ട കുറച്ചിങ്ങനെ എടുത്തിട്ട് പ്ലേറ്റിൽ വെറും പൊടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. അതൊക്കെ എല്ലാരും കഴിച്ചോട്ടോ, കാരണം ഇങ്ങനെ ചെയ്തിട്ട് ഇതില് വെള്ളം ഒഴിച്ചിട്ടില്ലേ, പച്ചവെള്ളം ഒഴിച്ചു കൊറച്ചുവെള്ളം, പച്ചവെള്ളം ഒഴിക്കാൻ വേണ്ടി തുമ്മണില്ലേ. അങ്ങനെ നാളികേരം ചിരകി, ഒരു നാളികേരം ഒരു മുറിയും മറ്റേ മുറിയുടെ കുറച്ചൊക്കെ എടുത്ത് ചിരകി, ഇത് കുറച്ച് അപ്പൂരും കൊടുത്തു. അപ്പോ വെക്കില്ല, വെക്കണോ, പുട്ട് തരാതെ നല്ല. ആയിക്കോട്ടെ, അപ്പൊ നാളികേരം ചിരകി റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഷീജി പുട്ട് കിട്ടണ്ടോ, ഷീജി എന്തായി നാളൻ ചിരകി? കുഴപ്പല്ല അല്ലേ, നാളെ ചിന്തിക്കുന്നു, കുഴപ്പല്ല, പുട്ട് കൊണ്ടുവന്നുണ്ട്. ഞാൻ കുളിക്കണേ. അപ്പൊ പുട്ടില് എന്റെ ഉപ്പിൽ വെള്ളം നിറച്ചിട്ടുണ്ടല്ലേ, അപ്പൊ ഞങ്ങൾക്കൊന്ന് പുട്ടുണ്ടാക്കിയാ, ഒക്കെ റെഡി ആയില്ലേ, സാധനങ്ങളൊക്കെ റെഡി അല്ലേ, അപ്പൊ ഞാൻ പൊടിയൊന്ന് കുഴച്ചിട്ട്. അപ്പൊ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിങ്ങനെ പൊടി അതിപ്പോ എല്ലാരും പറയേണ്ട ആവശ്യമില്ല, കാരണം പുട്ടിന്റെ അറിയൂലേ, നമ്മക്കല്ല പെണ്ണുങ്ങൾക്ക് അറിയൂലോ, അറിയാനൊന്നുമില്ല, അത്രേ ഉള്ളൂ, ചൂടറിയിട്ടില്ല. അങ്ങനെ ഷീജി പുട്ടിന്റെ കൂട്ട് റെഡി ആകുമ്പോത്തിന് ഞാൻ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി പുട്ടിന്റെ സാധനം എടുത്തുണ്ട്, ഇനി പുട്ടിന്റെ സാധനം എടുത്തിട്ടുണ്ട്, പഴയ പുട്ടും കുറ്റിയാട്ടോ. ഞങ്ങൾ അങ്ങനെ പുട്ടൊന്നും ഞങ്ങൾ ഉണ്ടാക്കലില്ല, ഫുള്ള് ദോശ എല്ലാവർക്കും ഇഷ്ടം, ദോശ ചപ്പാത്തി അതിന്റെ കോലിട്ടുണ്ടല്ലേ, കോലല്ല എന്റെ ചില്ല്, താഴത്തേക്ക് ഇടിയാ, നാളികേരം ഇട്ടു, സാധാ പുട്ടിന് ഇതാക്കണ പോലെ സാധാ ചെയ്യല്ലേ, എല്ലാരും ചെയ്യണ പോലെ. നാളികേരട്ടു, പിന്നെ നമ്മളെ അമൃതംപൊടി, അങ്കലവാടിയിൽ നിന്ന് കിട്ടുന്ന അമൃതംപൊടി ഇട്ടു, പിന്നെ വീണ്ടും പുട്ടിട്ടു അല്ലേ, വീണ്ടും നാളികേര, വീണ്ടും നാളികേരട്ട് പുട്ടല്ല സോറി. എന്നിട്ട് വെള്ളം ചീന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പൊ ഞങ്ങളെ അടപ്പ് പഴയതാണ്ട് ഞങ്ങൾ ഇല്ലട്ടോ, സംഭവം അടപ്പ് പൊളിയട്ടോ, കറക്റ്റ് ആയിട്ട് ഒരു തട്ടിക്കൂട്ട് പുട്ടുണ്ട് അപ്പൊ അല്ലേ, ഇത് മതി, കാരണം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ പുട്ട് എല്ലാം ഉണ്ടാക്കില്ല പഴയത്, അപ്പൊ പുട്ടിന്റെ ഇതില്ലാത്തവരിങ്ങനെ ചിരട്ട വെച്ച് ചെയ്ത് നോക്കട്ടോ, നല്ല അടിപൊളിയാവും. അപ്പൊ നമ്മളെ വെറൈറ്റി പുട്ടും കുറ്റിയിലെ പുട്ടിന്റെ ഇടയിൽ കൂടെ ആയി വരുന്നുണ്ട് കണ്ടോ, ഈ ആവി വന്നാ നമ്മളെ ഹുട്ട് റെഡി ആയി എന്നാണ് അർത്ഥം, പക്ഷെ ഒന്നുകൂടി ആയിക്കോട്ടെ, കുറച്ച് ഇതിന്റെ ഒറിജിനൽ അടപ്പല്ലല്ലോ, ഒന്നുകൂടി ആയിക്കോട്ടെ, കുറച്ചേരം കൂടി നിന്നോട്ടെ, ഹുട്ട് റെഡി എടുത്തോക്കല്ലേ ശ്രീജി, ഇങ്ങനെയൊക്കെ ഉണ്ടാവോ. അപ്പൊ നമ്മളെ ചിരട്ടേന്റെ അല്ലേ, എന്താ പറയാ, ചിരട്ട പുട്ടല്ല, സംഭവം കുഴപ്പമില്ല തോന്നണ കണ്ടിട്ട്, ഒന്ന് കുത്താക്കിയൊക്കെ ഒന്ന് കുത്തി നോക്കട്ടെ, അയ്യോ അയ്യോ, നമ്മളെ അടിപൊളി അല്ലേ അമൃതംപൊടി പുട്ട്, അംഗൻവാടി നിന്ന് കിട്ടുന്ന അമൃതംപൊടി കൊണ്ട് ഉണ്ടാക്കിയ പുട്ട് അടിപൊളിയായി വന്നിട്ടുണ്ടല്ലേ, ബാക്കി കൂടി ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ അങ്ങനെ രണ്ടാമത്തെ കുറ്റിയും പുട്ടും, ഒരു കുറ്റിയെ ശ്രീജിന്നല്ലേ, പിന്നെ ഒന്നര കുറ്റി അല്ല കുറ്റി, അപ്പോ അത് റെഡി ആയിട്ടുണ്ടല്ലേ, അപ്പൊ തന്നെ ഉള്ളു കേട്ടോ.
അപ്പം നമ്മൾ ബാക്കി പറയാം. ചെന്ന ഒറ്റ പെണ്ണിനെ കൊണ്ട് പറയല്ലേ, ഒറ്റയ്ക്ക് പറയാൻ കഴിയും ഒരാൾക്ക്. അപ്പോൾ ഞങ്ങൾ ഇത്ര ഉണ്ടാക്കണുള്ളൂ കേട്ടോ, കുറച്ചുകൂടി ഉണ്ട് പോലെ ഇത് മതി അല്ലേ. ഈ വലിയ കുറ്റി ഇങ്ങക്ക് തന്നെ അപ്പൊ എല്ലാരും ഇതേപോലെ ഉണ്ടാക്കി നോക്കല്ലേ. അപ്പൊ അമൃതോടെ ഉണ്ടെങ്കിൽ ചിലരൊക്കെ ഉണ്ടാക്കി നോക്കണുണ്ടാവും, പക്ഷെ എന്നാലും ഇതേപോലെ ചെയ്ത് നോക്കലേ. ഞങ്ങൾ ടേസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല, എന്താണ് ആ അവസ്ഥ, ടേസ്റ്റ് ചെയ്യാവുന്ന വിചാരിക്കണം, നല്ല മണക്കെ ഉണ്ട്. അപ്പോ അങ്ങനെ ഞങ്ങളെ പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ആവി ഇങ്ങനെ പോണുണ്ട്. ഇപ്പൊ രണ്ട് കുറ്റി അമൃതം പൊടി പുട്ടാ കിട്ടി, രണ്ട് കുറ്റിയെ കിട്ടിയത് അല്ല, കുറച്ചുകൂടി ഉണ്ട് പൊടി ഞാൻ എടുക്കേണ്ടാണ്. അപ്പൊ ഇത് മതിയല്ലോ. അപ്പൊ ഞങ്ങള് സംഭവം ഫസ്റ്റ് ഒന്നും ഉണ്ടാക്കിയല്ലേ, അപ്പൊ തിന്നാനൊരു ആകാംക്ഷ ഉണ്ട് അല്ലേ, ഫസ്റ്റ് ആവോണ്ടേ. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ ഒരു വീഡിയോ ഇന്നത്തെ അവസാനിപ്പിക്കട്ടെ. അപ്പൊ ഞാൻ അടുത്തൊരു വീഡിയോസില് വരാം. അപ്പൊ ഞങ്ങളെ ചാനല്, അപ്പൊ ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് ആദ്യമായിട്ട് കണ്ട കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളിന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാരും ലൈക്ക് അടിക്കുക, കമന്റ് അറിയിക്കുക, എല്ലാരും കമന്റ് അറിയിക്കണം. അപ്പൊ അടുത്തൊരു വീഡിയോസിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും. Bye.